Hello everyone, welcome to our channel. And today we are here at the world's second largest temple. It is 183 acres. And the main temple we couldn't show you guys because you're not allowed to take videos or photos in there. Yeah, and this is the river. അതായത് 4 റിവറിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് അതിന്റെ മൂർത്തീസും ഉണ്ട് അവിടെ അല്ലേ? Ganga, യമുന, സരസ്വതി and Sarayu. Sarayu. Yeah. And the statue for Neil Canterbury is 49 feet tall because it wants to for his 49 years on Earth. Yeah, and this is the welcome center. അല്ലേ? Yeah. നല്ല ഇന്ത്യൻ സ്കൾപ്ചർ അല്ലേ എല്ലാം ഫേമസ് ആണ് ഇതല്ലേ ഇത്? Yeah. Even welcome center itself is very very beautiful, right? Yeah. പിന്നെ ഇതാണ് ടെമ്പിൾ, മെയിൻ ടെമ്പിൾ. അതിന് മണ്ഡപ്സ് ഉണ്ട്, അതിന് ചുറ്റുമുള്ള മണ്ഡപ്സും. പിന്നെ ഈ ടെമ്പിൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പിന്നെ മാർബിൾസും From Turkey and Greece. യാ, ആൻഡ് പുറമേ ഉള്ളത് ലൈം സ്റ്റോൺ ആണ്. അത് കൂടുതൽ ന്യൂജേഴ്സി വെതറിന് അതാണ് ബെറ്റർ അല്ലേ? Yeah. അപ്പം അടിപൊളി വ്യൂ ആണ്. സീ ഓൾ ദ മണ്ഡപ്സ് അല്ലേ? ശരിക്കും ഇവിടെ നല്ല അതായത് ഇത് കാഫറ്റീരിയയിൽ എത്തിയതായിരുന്നു. നല്ല ഫുഡും ഉണ്ട്, താലി, വി ഓർഡർ പീറ്റ്സ, വാട്ട് എന്താ വേണ്ടത് വെച്ചാൽ അതൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നല്ലൊരു സ്റ്റോറും ഉണ്ട് അല്ലേ? Yeah. അത് റീസണബിൾ റേറ്റ് ആയിട്ടുള്ള നല്ല സാധനങ്ങളായി കിട്ടുന്ന സ്റ്റോറാണ് അല്ലേ അതിൻ്റെ? Yeah. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമിനാരായൺ ലൈഫ് ചൈൽഡ്ഹുഡ് ഫോമും കാണിക്കുന്നുണ്ട്, ടീനേജ് ഫോം. സ്വാമിനാരായൺ ആ ലീഡർ ആയ ആ സമയത്തുള്ള ഇതും കൂടെ ആയിട്ടുള്ള സ്കൾപ്ചേഴ്സൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കുറേ പോയറ്റ്സിൻ്റെ സ്കൾപ്ചേഴ്സും ഒക്കെ ഉണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ടെമ്പിളാണ് അല്ലേ ഇതിൻ്റെ ഉള്ളിൽ? അവിടെ വെറുതെ ഇങ്ങനെ നിൽക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പം ഇതെവിടെയാണ്? ന്യൂജേഴ്സിയിൽ റോബിൻസ്വില്ലിലാണ്. So they search many locations in the US and around the world, but they for like a good area to like make the place, and they until they found Robbinsville, which was a good place to like make. Hope you all like the video. It's a beautiful temple, must visit place aanale? Yeah. Okay, thank you for watching. Make sure you like, share and subscribe. Bye. Bye.